ഹായ് എവ്രിവൺ, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് നന്ദ്യാർ വട്ടത്തിൻ്റെ വിശേഷമായിട്ടാണ്. നന്ദ്യാർ വട്ടം, നമ്പ്യാർ വട്ടം, ക്രീപ്പ് ജാസ്മീൻ, ഇങ്ങനെ ഒരുപാട് പേരുകൊണ്ട് ഒരു നിറഞ്ഞ് തുളുമ്പി നിൽക്കുന്ന ഒരു പ്ലാന്റാണിത്. പേര് പോലെ തന്നെ ഒരുപാട് പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണിത്. വർഷം മുഴുവൻ പൂത്ത് നിൽക്കുന്ന ഒരു പ്ലാന്റായിട്ട് നമുക്ക് ഈ ഒരു നമ്പ്യാർ വട്ടത്തിനെ കണക്കാക്കാം. വീടിൻ്റെ സൈഡ് കൂടെയൊക്കെ, മതിലിൻ്റെ സൈഡ് കൂടെയൊക്കെ നമുക്ക് വളരെ ഭംഗിയായിട്ട് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണിത്. ഞാൻ എൻ്റെ വീട്ടിലൊക്കെ ഈ ഒരു ചെടിയാണ് മതിലിൻ്റെ സൈഡ് കൂടെയൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. വർഷം മുഴുവൻ പൂവ് തരുന്നതായതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പം നേരെ വീഡിയോയിലോട്ട്. ഈ പ്ലാന്റ് റൂട്ട് പിടിച്ചാൽ വളരെ നല്ല ഭംഗിയായിട്ട് ഒരുപാട് കാലം ഡ്യൂറേഷന് നിൽക്കുന്ന ഒരു ചെടിയാണിത്. പക്ഷേ പലരും കംപ്ലൈൻറ്റ് പറയാറുള്ളത് എന്താന്ന് വെച്ചാൽ, ഈ പ്ലാന്റ് റൂട്ട് പിടിക്കാറില്ല, അല്ലെങ്കിൽ ഒരുപാട് ടൈം എടുത്തിട്ട് വേണം ഇത് റൂട്ട് പിടിക്കാൻ, ഇങ്ങനെയൊക്കെയാണ് പറയാറുള്ളത്. അതിനുള്ള ഒരു കുഞ്ഞു ടിപ്പ് കൂടെ ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിരുന്നുണ്ട്. സോ വീഡിയോ മുഴുവനായിട്ട് കാണും. പൂവ് പോലെ തന്നെ വളരെ അട്രാക്റ്റീവ് ആയിട്ടുള്ളതാണ് ഇവയുടെ ഇലകളും. നല്ല ഗ്രീനിഷ് കളറിൽ ചെറിയ ചെറിയ ഇലകളാണ് ഇവയുടേത്. അതുപോലെ തന്നെ ഇല പൊട്ടിക്കുമ്പോൾ ഒരു ചെറിയ വൈറ്റ് ലാറ്റക്സ് വരും. അതുകൊണ്ട് തന്നെ ഇതിന് മിനിയേച്ചർ പാല എന്നും കൂടെ പേരുണ്ട്. സോ ഒരുപാട് പേരായിട്ട് സമൃദ്ധമായിട്ടുള്ള ഒരു പ്ലാന്റാണിത്. പൂവുകളാവട്ടെ, 5 അല്ലി വരുന്ന പൂവുകളാണ് ക്രീപ്പ് ജാസ്മിൻ്റേത്. ഓരോ പൂക്കളയിലും 10ഓ 12ഓ പൂവുണ്ടാവാനുള്ള ഒരു മൊട്ടൊക്കെ വന്നിങ്ങനെ സെറ്റായി നിൽക്കുന്നുണ്ടാകും. സോ വർഷം മുഴുവൻ പൂവിട്ട് തരുന്നതാണ്. നന്നായിട്ട് ലൈറ്റനിങ് ഉണ്ടായിക്കോട്ടെ, ഒരു കുഴപ്പമില്ല. ലൈറ്റനിങ് കുറയുന്നതിനനുസരിച്ച് പൂവ് നന്നായിട്ട് കുറയാനുള്ള ചാൻസ് ഉണ്ട്. എത്രത്തോളം വെയിൽ കിട്ടുന്നോ അത്രത്തോളം ക്രീപ്പ് ജാസ്മിൻ നല്ല പൂത്ത് നിൽക്കുന്നതാണ്. സ്റ്റെമ്മുകളുടെ കാര്യം എടുത്താൽ സ്റ്റെമ്മുകൾ നല്ല കട്ടിയുള്ള സ്റ്റെമ്മുകളാണ്. ഈ ഓരോ സ്റ്റെമ്മ് വെച്ചിട്ടാണ് നമ്മൾ പുതിയ പ്ലാന്റുകൾ ഉണ്ടാക്കിയെടുക്കുക. ഇനി നമ്മൾ പ്ലാന്റിന് കട്ട് ചെയ്ത ഒരു സ്റ്റെമ്മ് എടുത്താൽ തന്നെ അതിൻ്റെ അടുത്ത് ഒരുപാട് പുതിയ സ്റ്റെമ്മുകൾ വീണ്ടും ഉണ്ടായിട്ട് അവയിലൊക്കെ പൂവുണ്ടാവാനുള്ള ഒരു ടെൻഡൻസി ഇതിനുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് ഇതിൻ്റെ പ്രൊപ്പഗേഷൻ എന്നുള്ള കാര്യം നോക്കാം. ഏതൊരു സ്റ്റെമ്മിൽ നിന്നും വളരെ സിമ്പിളായിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. സോ സ്റ്റെമ്മൊന്ന് ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് മണ്ണിൽ വെക്കുക, അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഗ്ലാസ്സിലോ അല്ലെങ്കിൽ ബോട്ടിലൊക്കെ വെള്ളമെടുത്തിട്ട് അതിലേക്ക് ഇറക്കി വെക്കുക. ഡയറക്റ്റായിട്ട് മണ്ണിൽ ഇറക്കി വെച്ചിട്ട് ഈ ചെടി ഉണ്ടാവുന്നില്ല എന്ന് കംപ്ലൈൻറ്റ് പറയുന്നവർ ജസ്റ്റ് ഒരു ഗ്ലാസ് വെള്ളം എടുത്തിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഒരാഴ്ച കഴിയുമ്പോഴത്തേന് നന്നായിട്ട് റൂട്ട് വരും, എന്നിട്ട് മണ്ണിലേക്ക് മാറ്റി കൊടുക്കുക. എനിക്ക് ഇങ്ങനത്തെ പ്രശ്നമൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് ഞാൻ ഡയറക്റ്റായിട്ട് മണ്ണിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഈ ബാക്കിയുള്ളതൊക്കെ ഞാൻ ഇതിനു മുന്നേ ഇതുപോലെ ചെയ്തു വെച്ചതാണ്. സോ വളരെ സിമ്പിളായിട്ട് അതൊക്കെ വേര് പിടിച്ച് സെറ്റായിട്ടുണ്ട്. സോ വേര് പിടിക്കൽ കുറച്ച് റിസ്ക് ആണെന്ന് പറയുന്നവർ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക, അപ്പോൾ വളരെയധികം എഫക്റ്റീവ് ആവും. വേര് പിടിച്ചു കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടെയാണിത്. അതുപോലെ തന്നെ വളരെ ലോ മെയിൻ്റനൻസ് വേണ്ട ഒരു പ്ലാന്റാണിത്. നമ്മൾ 2 ദിവസം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. സോ ഇത്രയുള്ള വീഡിയോ, ക്രീപ്പ് ജാസ്മിൻ എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുക, എങ്ങനെയാണ് നന്നായിട്ട് പൂവിടുക എന്നൊക്കെ മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് അറിയാവുന്ന ക്രീപ്പ് ജാസ്മിൻ്റെ മറ്റു പേരുകളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ സജസ്റ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ പ്ലീസ് കൺസിഡർ സബ്സ്ക്രൈബിംഗ്.